അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്ത് ചെയ്തു മെറ്റൽസിൻ്റെ നോൺ മെറ്റൽസിൻ്റെ ഒക്കെ ഫിസിക്കൽ പ്രോപ്പർട്ടി പറഞ്ഞു. ഈ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്താണ്, കെമിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് മെറ്റൽസ് ആൻഡ് നോൺ മെറ്റൽസ്. മെറ്റൽസിൻ്റെയും നോൺ മെറ്റൽസിൻ്റെയും കെമിക്കലായിട്ടുള്ള പ്രോപ്പർട്ടികൾ, അതായത് ഏതൊക്കെ നമ്മൾ കൂടിച്ചേർന്നാൽ എന്തൊക്കെ സംഭവിക്കും ഈ കാര്യങ്ങളൊക്കെ. അതിൽപ്പെട്ട ഫസ്റ്റ് കാര്യം റിയാക്ഷൻ വിത്ത് ഓക്സിജൻ, ഓക്സിജനുമായിട്ടുള്ള മെറ്റൽസിൻ്റെ എന്ത് റിയാക്ഷൻ കൂടിച്ചേരൽ. അപ്പം അതിൽ ഫസ്റ്റ് തന്നെ എന്ത് ഒരു ആക്ടിവിറ്റി ഉണ്ട് അല്ലേ. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ത് തുരുമ്പ് അല്ലേ, അറിയില്ലേ തുരുമ്പ് പിടിക്കുന്ന സിസ്റ്റം ഒക്കെ എല്ലാവർക്കും അറിയാം. എങ്ങനെ തുരുമ്പ് പിടിക്കുക, വാട്ടറും അതുപോലെ തന്നെ അയണും അതുപോലെ തന്നെ ഓക്സിജൻ നമ്മൾ കൂടിച്ചേരുമ്പോഴാണ് എന്തുണ്ടാവില്ല അവിടെ തുരുമ്പ് ഉണ്ടാവൽ അല്ലേ. എല്ലാവർക്കും അറിയാം എങ്ങനെ സംഭവിക്കുക എന്നൊക്കെ നിങ്ങൾ എന്ത് ചെയ്തെന്നോ കഴിഞ്ഞ വർഷം പഠിച്ചാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം നിങ്ങൾ ഒരു ആക്ടിവിറ്റി ചെയ്തിട്ടുണ്ടോ, മാഗ്നീഷ്യൻ വെച്ചാണ്ടുള്ള ഒരു ആക്ടിവിറ്റി, അത് നിങ്ങൾ ഓർമ്മയിലുണ്ടായിരിക്കൽ നല്ലതാണ്. അപ്പം ഇതിലിപ്പോൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള എന്താണ്, താങ്കൾ 4.3 കണ്ടില്ലേ ആക്ടിവിറ്റി, ആക്ടിവിറ്റിയിൽ എന്ത് ചെയ്യുക, ഈ തുരുമ്പിൻ്റെ പൊടി ഉണ്ടാവില്ല ആ പൊടി എടുക്കുക. തുരുമ്പ് എടുക്കില്ല എങ്ങനെ അറിയില്ല, അയണും പ്ലസ് അതായത് അയൺ അതായത് അയണും അതുപോലെ തന്നെ ഓക്സിജനും വാട്ടർ ബോഡിയും കൂടി ചേരുമ്പോഴാണ് അവിടെ എന്തുണ്ടാവല്, ഈ തുരുമ്പ് എന്നുള്ള റെസ്റ്റിംഗ് എന്നുള്ള സാധനം ഉണ്ടാവില്ല. അപ്പോൾ ഈ റെസ്റ്റിങ്ങിൻ്റെ പൊടി എടുക്കുക, ഒരു സ്പൂണിൽ ഇതിൻ്റെ പൊടി എടുത്തതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ ഒരു കുറച്ച് വെള്ളത്തിൽ എന്ത് ചെയ്യുക കലക്കുക. എന്നിട്ട് അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കളിക്കുമ്പോൾ ഈ തുരുമ്പിൻ്റെ പൊടി വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും കാണാൻ കഴിയും. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ സാധനത്തിന് എന്ത് ചെയ്യുക റെഡും ബ്ലൂ ലിറ്റ്മസ് പേപ്പർ കൊണ്ട് എന്ത് ചെയ്യുക ഇട്ട് നോക്കുക. അപ്പം നിങ്ങൾക്ക് എന്താണ് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ മാഗ്നീഷ്യം റിബൺ കഴിഞ്ഞ വർഷങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, മാഗ്നീഷ്യം റിബണിൻ്റെ ഒരു റിബൺ കത്തിക്കുന്ന ഒരു കഥ അല്ലേ. ആ റിബൺ കത്തിക്കുന്നതിന് ആ റിബൺ മാഗ്നീഷ്യം റിബൺ കത്തിച്ച എന്ത് ചാരമുണ്ടാവും, ആ ചാരങ്ങൾ എന്ത് ചെയ്യുക വെള്ളത്തിലിടുക, എന്നിട്ട് അങ്ങ് അതിലാകെ കലക്കിയാണ്ട് എന്ത് ചെയ്യുക, അത് നിങ്ങൾ അസിഡിക്കാണോ ബേസിക്കാണോ ലിറ്റ്മസ് പേപ്പർ കൊണ്ട് എന്ത് ചെയ്യുക നിങ്ങൾ പരിശോധിക്കുക. നിങ്ങൾക്ക് എന്താ കാണാൻ കഴിയുക, യു മസ്റ്റ് ഹാവ് ഒബ്സർവ്ഡ്, നിങ്ങൾ എന്ത് ചെയ്യും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്ത്, ദ റെഡ് ലിറ്റ്മസ് പേപ്പർ ടേൺ ബ്ലൂ, ഈ റെഡ് ലിറ്റ്മസ് പേപ്പർ എന്തായി മാറുന്നത് ബ്ലൂ ആയിട്ട് മാറുന്നത്. അതപ്പോൾ എന്താവും, അപ്പോൾ ഈ റെസ്റ്റിംഗ് എന്നുള്ള തുരുമ്പ് എന്നുള്ള സാധനം ഓക്സൈഡാണ്, അതായത് ഓക്സിജനുമായിട്ട് ഇത് അയണൊന്നും കൂടി ചേരുമ്പോൾ അതെന്താ ഓക്സൈഡാവും. ഈ ഓക്സൈഡ് എന്നുള്ള സാധനം എന്താകുന്നു, അതുപോലെ തന്നെ ഈ ഇത് ടേൺ ബ്ലൂ എന്തായി മാറുന്നു, ബ്ലൂ ആയിട്ട് മാറുന്നു. അതായത് റെഡ് ലിറ്റ്മസ് പേപ്പറിനെ അതെന്താക്കി മാറ്റുന്നു, ബ്ലൂ ആക്കി മാറ്റുന്നു. മനസ്സിലായോ? അതുപോലെ തന്നെ നമ്മൾ ആ മാഗ്നീഷ്യത്തിൻ്റെ റിബൺ കത്തിച്ച ചാരവും അത് നമ്മൾ എന്ത് ചെയ്യത്ത് വെള്ളത്തിൽ തിളക്കുക, ടൈം എന്ത് ചെയ്യുക നമ്മൾ പരിശോധിക്കുക. അപ്പോൾ യു ഹാവ് മസ്റ്റ് ഒബ്സർവ്ഡ്, നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് റെഡ് ലിറ്റ്മസ് പേപ്പർ ബ്ലൂ, റെഡ് ലിറ്റ്മസ് പേപ്പർ ടേൺസ് ബ്ലൂ, എന്തായിട്ട് മാറുന്നത് ബ്ലൂ നിറമായിട്ട് റെഡ് ലിറ്റ്മസ് പേപ്പർ മാറുന്നതായിട്ട്. സോ അതുകൊണ്ട് ഇത് ഓക്സൈഡ് ഓഫ് മാഗ്നീഷ്യം, മാഗ്നീഷ്യത്തിൻ്റെ എന്തും ഓക്സൈഡും ഈസ് ആൾസോ ബേസിക് ഇൻ നേച്ചർ, എന്താണ് നേച്ചറിൽ എന്താണ് ബേസിക്കാണ് ഇൻ ജനറൽ. അപ്പം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ മെറ്റലിക് ഓക്സൈഡ് ആർ ബേസിക് നേച്ചർ, അതായത് മെറ്റല് ഓക്സിജനുമായി കൂടി ചേർന്നിട്ടാണ് സാധനങ്ങളൊക്കെ ഫുൾ എന്താവും എന്താവും ബേസിക്കാവും. മനസ്സിലായോ? അതായത് ഓക്സൈഡാണ് മനസ്സിലാണ്, ഓക്സൈഡുമായിട്ടൊരു മെറ്റൽ കൂടി ചേരും അപ്പോഴാണ് എന്തായി മാറുന്നത് ഓക്സൈഡായി മാറണം. അപ്പോൾ ഈ തുരുമ്പ് എന്നുള്ളത് അയൺ എന്നുള്ള മെറ്റൽ ഓക്സിജനുമായിട്ട് എന്തെങ്കിലും കൂടി ചേരണം, അപ്പോൾ എന്തായി മാറണം ഓക്സൈഡായി മാറണം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മാഗ്നീഷ്യത്തിൻ്റെ ആ സാധനം അതെന്താണ് ഓക്സിജനുമായിട്ട് കൂടി ചേരുമ്പോൾ കത്തുമ്പോൾ ഒക്കെ ഓക്സിജനുമായിട്ട് എന്തെങ്കിലും കൂടി ചേരുന്നുണ്ട്. അപ്പോൾ ഈ മൊത്തത്തിൽ പറഞ്ഞാൽ അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ലിറ്റ്മസ് പേപ്പറോട് പരിശോധിക്കുകയാണെങ്കിൽ റെഡ് ലിറ്റ്മസ് പേപ്പറിനെ എന്താക്കി മാറ്റും ബ്ലൂ ആക്കി മാറ്റും. അപ്പോൾ എന്താ അത് ബേസിക്കാണ് സാധനം, ആസിഡല്ല ബേസ് ബേസാണ്. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ എല്ലാ മെറ്റലിക് ഓക്സൈഡ് അതായത് എല്ലാ മെറ്റലുകളും ഓക്സിജനുമായി പ്രവർത്തിച്ച് വരുമ്പോഴാണ് എന്താണ് അത് ഓക്സൈഡാണത്. അപ്പോൾ ഈ എല്ലാ ഇൻ ജനറൽ മെറ്റലിക് ഓക്സൈഡ്സ് ആർ ബേസിക് നേച്ചർ. ഈ മെറ്റലിക് ഓക്സൈഡുകൾ ഫുൾ എന്താവും, മെറ്റലുമായി ഓക്സിജനുമായി കൂടി ചേർന്നിട്ടാണ് ഈ മെറ്റലിക് ഓക്സൈഡുകൾ ഫുൾ എന്താവും എന്താവും ബേസിക്കാവും. അപ്പം ഫസ്റ്റ് എന്ത് ചെയ്യും, ഓക്സിജനുമായി കൂടി ചേർന്ന മെറ്റലുകൾ ഫുൾ, ഈ ഓക്സൈഡുകൾ ഫുൾ എന്താവും ബേസിക്കാവും നാച്ചുറൽ ഉണ്ടാവും. അപ്പോൾ സൾഫ് ഇനി അടുത്ത് നോൺ മെറ്റൽസ് ആണ്. നോൺ മെറ്റൽസ് എങ്ങനെ ഓക്സിജനുമായി പ്രവർത്തിച്ചിട്ടുണ്ടാണ്, ഓക്സൈഡിനോട് എങ്ങനെ അതിൻ്റെ പ്രവർത്തനമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിന് ഫസ്റ്റ് എന്ത് ചെയ്യുക, ഓക്സിജൻ്റെ നമ്മൾ പറഞ്ഞു
അല്ലേ, മെറ്റലിൻ്റെ പറഞ്ഞ് മെറ്റൽ ഓക്സൈഡുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന ഓക്സൈഡുകൾ ഫുൾ എന്താവും, ബേസിക്കാവും. അപ്പം ഇനി നോൺ മെറ്റൽസ് എടുക്കുകയാണെങ്കിൽ അതിനുള്ള ആക്ടിവിറ്റി അതാ, ഒരു സൾഫർ എടുക്കുക, സൾഫറിൻ്റെ പൗഡർ എടുക്കുക, അതെങ്കിൽ സ്പൂണിലെടുക്കുക. സ്പൂണൊക്കെ നിങ്ങൾ ഉണ്ടല്ലോ, സ്പെഷ്യൽ സ്പൂണാണ്. ആ സ്പൂണിലെടുത്തതിൻ്റെ ശേഷം അതിനെ ചൂടാക്കുക. ചൂടാക്കിയിട്ട് എന്ത് ചെയ്യുക, ചൂടാകുമ്പോൾ എന്ത് ചെയ്യുക, ഗ്ലാസ് ജാർക്ക് ഇട്ട് മൂടുക, ഒരു മൂടി കൊണ്ട് മൂടുക. ആ മൂടുന്നത് എന്തിനാണ്, അതിലുള്ള കത്തുമ്പോഴുള്ള ഗ്യാസൊന്നും പുറത്തേക്ക് പോകാതെക്കാൻ. അത് കഴിഞ്ഞതിന് ശേഷം ആ സ്പൂണ് ജസ്റ്റ് എടുത്ത് മാറ്റുക. പിന്നെ എന്ത് ചെയ്യുക, ജാർക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് ആ ജാർ മൂടി എന്ത് ചെയ്യുക, ഉഷാറായിട്ട് മൂടുക. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ആ സൊല്യൂഷൻ അതിൻ്റെ ആ വെള്ളം എടുത്താണ്ട് എന്ത് ചെയ്യുക, ലിറ്റ്മസ് റെഡും ബ്ലൂവും ലിറ്റ്മസ് പേപ്പറിൽ എന്ത് ചെയ്യുക, ഇട്ട് പരിശോധിക്കുക. അപ്പം നിങ്ങൾക്ക് എന്ത് കാണാൻ കഴിയും, ദ നെയിം ഓഫ് പ്രൊഡക്റ്റ് ഫോംഡ് ഇൻ ദി റിയാക്ഷൻ ഓഫ് സൾഫർ ആൻഡ് ഓക്സിജൻ. അപ്പോൾ ഈ ഓക്സിജനും സൾഫറുമായി പ്രവർത്തിച്ചിട്ടുണ്ടാകുന്ന ആ പുതിയ പ്രൊഡക്റ്റിൻ്റെ പേരെന്താകുന്നു, സൾഫർ ഡി ഓക്സൈഡ് ഗ്യാസ്. ഈ സൾഫർ പൊടിയും അവിടെ ഓക്സിജൻ ഉണ്ടാവും, കത്തുമ്പോൾ ഓക്സിജൻ വേണ്ടല്ലോ. അപ്പോൾ ഈ ഓക്സിജൻ തമ്മിൽ കൂടിച്ചേർന്നിട്ടാണ് ആ പുതിയ പ്രൊഡക്റ്റിൻ്റെ പേരാണ് എന്ത്, ഉൽപ്പന്നത്തിൻ്റെ പേരാണ് എന്ത്, സൾഫർ ഡയോക്സൈഡ് ഗ്യാസ്. ഇവൻ ദി സൾഫർ ഡയോക്സൈഡ് ഈസ് ഡിസോൾവ് ഇൻ വാട്ടർ. അത് പിന്നെ എന്ത് ചെയ്യും, അപ്പോൾ കത്തുമ്പോൾ എന്തായി, അതായത് നമ്മൾ ഫസ്റ്റ് ചൂടാക്കി കത്തിയ ജാർ കിട്ടില്ല, അപ്പോൾ ആ സാധനം എന്തായി മാറി, സൾഫർ ഡയോക്സൈഡ് ഗ്യാസായി മാറി. പിന്നെ സൾഫർ ഡയോക്സൈഡ് ഗ്യാസ്ക്ക് എന്ത് ചെയ്യും, നമ്മൾ കുറച്ച് വാട്ടർ എന്ത് ചെയ്യും, ചേർത്ത് കൊടുക്കും. അപ്പോൾ എന്തായി മാറും, സൾഫറസ് ആസിഡായിട്ട് എന്ത് ചെയ്തു, മാറി. മനസ്സിലായോ? അതായത് കത്തി സൾഫർ ഓക്സിജനുമായി കത്തിക്കുമ്പോൾ എന്തും സൾഫർ ഡയോക്സൈഡായിട്ട് മാറി. പിന്നെ അതിക്ക് നമ്മൾ കുറച്ച് വെള്ളം പാടി ചേർത്ത് കൊടുക്കുമ്പോൾ സൾഫറസ് ആസിഡായിട്ട് എന്ത് ചെയ്തു, മാറി. പിന്നെ ഈ റിയാക്ഷൻ നമുക്ക് എങ്ങനെ ചെയ്താൽ, സൾഫർ ഡയോക്സൈഡ് പ്ലസ് അതായത് SO2+ വാട്ടർ അതിക്ക് H2O വെള്ളം ചേർത്ത് കൊടുത്തപ്പം അതായത് സൾഫറസ് ആസിഡായിട്ട് എന്ത് ചെയ്തു, H2SO3 ആയിട്ട് എന്ത് ചെയ്തു, മാറി. അപ്പോൾ ഇതെന്ത് ചെയ്യും, റെഡ് ബ്ലൂ ലിറ്റ്മസ് പേപ്പറിനെ എന്താക്കും, റെഡാക്കി മാറ്റും. അപ്പോൾ സാധനം എന്താണ്, ആസിഡാണ്, നമുക്ക് മനസ്സിലായി. അപ്പം ഓക്സൈഡ് ഓഫ് ദി നോൺ മെറ്റൽസ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ എന്ത്, നോൺ മെറ്റൽസിൻ്റെ ഓക്സൈഡുകൾ ഫുൾ എന്താവും, ആസിഡാവും. മെറ്റലിൻ്റെ ഓക്സൈഡ് ഫുള്ള് എന്താവും, ബേസിക്കാവും നമ്മൾ പറഞ്ഞ്. അതുപോലെ തന്നെ നോൺ മെറ്റൽസിൻ്റെ ഓക്സൈഡ് ഫുൾ എന്താവും, ആസിഡും ആവും. അതാണ് ഇത് മനസ്സിലാക്കാനുള്ളത്. എന്ത് പ്രധാനപ്പെട്ട ഈ സബ്ഹെഡിങ്ങിലെ പ്രധാനപ്പെട്ട പോയിൻ്റ്, എന്ത് മെറ്റൽ ഓക്സൈഡും ഓക്സിജനുമായി പ്രവർത്തിച്ചിട്ടുണ്ടാകുന്ന ഓക്സൈഡുകളൊക്കെ എന്താവും, ബേസിക്കും നോൺ മെറ്റൽസ് ഓക്സിജനുമായി പ്രവർത്തിച്ചിട്ടുണ്ടാകുന്ന സാധനങ്ങളൊക്കെ ഫുൾ എന്താവും, ആസിഡും ആവുമെന്നാണ് ഇതിലുള്ള പ്രധാനപ്പെട്ട പോയിൻ്റ്. പിന്നെ അതിനുള്ള ഓരോ ആക്ടിവിറ്റി ഉദാഹരണങ്ങൾ എന്ത് ചെയ്തു, ഇവിടെ പറഞ്ഞു. ഇനി അടുത്ത് അപ്പോൾ ഒന്ന് പറഞ്ഞ നമ്മൾ എന്ത്, റിയാക്ഷൻ വിത്ത് ഓക്സിജൻ. ഇനി അടുത്ത് റിയാക്ഷൻ വിത്ത് വാട്ടർ. ഈ മെറ്റൽസും നോൺ മെറ്റൽസും എന്ത് വെള്ളവുമായി റിയാക്ഷൻ കൂടിച്ചേരുമ്പോൾ പ്രവർത്തിക്കുമ്പോൾ അതിനുണ്ടാണ് മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഇനി ഫസ്റ്റ് എന്ത് ചെയ്യണം, സോഡിയം എന്നുള്ള സോഡിയം മെറ്റലുണ്ട്. ഈ സോഡിയം മെറ്റൽ എടുക്കുമ്പോൾ നമ്മളെല്ലാം സൂക്ഷിക്കണം, കാരണം നല്ല റിയാക്ട് ചെയ്യുന്ന സാധനമാണത്. അതെന്ത് ചെയ്യും, ഓക്സിജനുമായിട്ട് നല്ല ഇതിലെന്ത് ചെയ്യും, റിയാക്ട് ചെയ്യും ഓക്സിജനും വാട്ടറുമായിട്ട്. അതുകൊണ്ട് അതിനെ നമ്മൾ സൂക്ഷിച്ചൊക്കെയാണ് കരോസിൻ എന്തിലാണ്, മണ്ണെണ്ണയിലാണ്. മനസ്സിലായോ? സോഡിയം മെറ്റൽ എന്നുള്ള സാധനം വാട്ടറായിട്ടും ഓക്സിജനായിട്ടും എന്ത് ചെയ്യും, നല്ല റിയാക്ട് ചെയ്യും. അതായത് പൊട്ടിത്തെറിക്കൽ ഇറക്കം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് നല്ല ഹീറ്റ് എന്ത് ചെയ്യും, ഈ വാട്ടർക്കും വാട്ടറും ഓക്സിജനുമായിട്ട് കൂടിച്ചേരുമ്പോൾ നല്ല ചൂട് ഉൽപ്പാദിപ്പിക്കുക, അതായത് നല്ല കത്തും നടത്തും. അപ്പോൾ എന്ത് ഇതിനെ സാധാരണ സൂക്ഷിച്ചക്കലൂടെയാണ്, കരോസിൻ എന്തിലാണ്, നമ്മളെ മണ്ണെണ്ണയിലാണ്. അപ്പോൾ ഈ സോഡിയമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പരീക്ഷണത്തിൽ എടുക്കുന്നത്. അപ്പോൾ സോഡിയം, അപ്പം സോഡിയം മെറ്റൽ എന്ത് ചെയ്യുന്നു, നമ്മളെടുക്കുന്നു ഒരു 250 മില്ലി ഉള്ള ഒരു ഗ്ലാസിൻ്റെ ജാർ എടുക്കുന്നു, അതിലൊരു ഹാഫ് നമ്മൾ എന്ത് ചെയ്യുന്നു, വെള്ളം നിറയ്ക്കുന്നു. ടൈക്ക് എന്ത് ചെയ്യുന്നു, നല്ല സൂക്ഷ്മതയോടെ കൂടി സോഡിയത്തിൻ്റെ ചെറിയൊരു പീസ് എന്ത് ചെയ്യുന്നു, നമ്മൾ അതിലേക്ക് ഇടുന്നു. അത് ഇടുമ്പോൾ ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം, ഈ സോഡിയം എന്ത് ചെയ്യണം, നല്ല ഫിൽട്ടർ പേപ്പർ ഉപയോഗിച്ചാണ്ട് എന്ത് ചെയ്യണം, ഡ്രൈ ആക്കണം. നല്ല ഡ്രൈ ആക്കിയിട്ട് ഒരു വെള്ളമൊന്നുമില്ലാതെ ചെറിയ കോട്ടൺ തുണിയിൽ എന്ത് ചെയ്യണം, ഈ സോഡിയത്തിൻ്റെ ഈ പീസ് എന്ത് ചെയ്യണം, നമ്മൾ പൊതിയണം. എന്നിട്ടാണ് നമ്മൾ എന്ത് ഇടേണ്ടത്, ഈ വെള്ളം നിറച്ച ജാർക്ക് ഇടേണ്ടത്. അത് ഇടുമ്പോൾ എന്ത് ചെയ്യണം, ഇട്ടപ്പം തന്നെ നമ്മൾ ഈ ജാറിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ദൂരെ പോയിക്കണം. കാരണം എന്താണ്, ഇത് ഭയങ്കര റിയാക്ഷനാണ് ഉണ്ടാക്കുക, നല്ല ചൂട് ഉൽപ്പാദിപ്പ്. നിങ്ങൾ അടിയിൽ ആ ഫോട്ടോത്തിൽ കണ്ടുണ്ടാവും, കത്തണൊക്കെ ഫോട്ടോ കണ്ടുണ്ടാവും. അതായത് അത്രയ്ക്ക് എന്തുണ്ടാക്കും, പവർ ഉണ്ടാക്കും. പിന്നെ ഈ റിയാക്ഷനെ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, ഈ സൊല്യൂഷൻ എടുത്താണ്ട് ലിറ്റ്മസ് പേപ്പറിൽ, ബ്ലൂ റെഡ് ലിറ്റ്മസ് പേപ്പറിൽ ഇട്ടാണ് എന്ത് ചെയ്യുക, പരിശോധിക്കുക.
സാധനം മനസ്സിലായില്ലേ? സോഡി എടുക്കുക, ഫസ്റ്റ് ഒരു ജാർ എടുക്കുക 250 മില്ലിൻ്റെ, എന്നിട്ട് അതിലേക്ക് വെള്ളം നിറയ്ക്കുക, എന്നിട്ട് സോഡിയത്തിൻ്റെ ഒരു പീസ് എടുക്കുക, എന്നിട്ട് അതിനെ നല്ല ഡ്രൈ ആക്കുക പീസിനെ, എന്നിട്ട് കോട്ടണിൽ പൊതിഞ്ഞാണ്ട് ഈ ജാർക്ക് ഇടുക. എന്നിട്ട് അപ്പം നമ്മളെന്ത് ചെയ്യണം, ഈ ജാറിന് ദൂരെ നിൽക്കണം. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ ലിറ്റ്മസ് പേപ്പറിലിട്ട് നമ്മൾ ബ്ലൂ റെഡ് ലിറ്റ്മസ് പേപ്പറിലിട്ട് എന്ത് ചെയ്ത് പരിശോധിക്കുക. അപ്പം എന്ത് ചെയ്യും, അപ്പം നമുക്ക് കാണാം, യു ഒബ്സർവ്ഡ് ദാറ്റ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, നിരീക്ഷിക്കാൻ കഴിയും, ദ സോഡിയം റിയാക്ട് വിഗറസ്ലി വിത്ത് വാട്ടർ, വെള്ളം വെള്ളവും നമ്മൾ നേരത്തെ പറഞ്ഞാണ് വെള്ളവും അതുപോലെ തന്നെ എന്ത് ഓക്സിജനുമായിട്ടല്ല ശക്തമായിട്ട് എന്ത് ചെയ്യും റിയാക്ട് ചെയ്യും. സം അതർ മെറ്റൽസ് ലോട്ട് ആൾസോ, പക്ഷേ ചില മെറ്റൽസ് ഒന്നും നല്ല ഉഷാറായിട്ട് എന്ത് ചെയ്യില്ല ചെയ്യില്ല. അതിനുള്ള ഉദാഹരണമാണ് അയൺ, അയൺ വാട്ടറൊക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നു, വെള്ളമാണ് എന്ത് ചെയ്യുള്ളൂ റിയാക്ട് ചെയ്യില്ല. അതായത് വെള്ളം വെള്ളത്തിൽ തട്ടി വിരച്ച അപ്പം എന്ത് ചെയ്യില്ല, അയണ് തുരുമ്പടിക്കലൊന്നും ഉണ്ടാവില്ല. പക്ഷെ സോഡിയം നേരെ ഓപ്പോസിറ്റാണ്, സോഡിയം വാട്ടറായിട്ട് ഓക്സിജനായിട്ടൊക്കെ ജസ്റ്റ് റിയാക്ഷൻ ഉണ്ടായാൽ തന്നെ എന്ത് ചെയ്യും, നല്ല ഉഷാറായിട്ട് അതിൻ്റെ റിയാക്ഷൻ നടക്കും. അതായത് വെള്ളമൊക്കെ തട്ടിയപ്പം തന്നെ അത് നല്ല ചൂടുൽപ്പാദിപ്പിക്കാനൊക്കെ തുടങ്ങും നടത്തും. അപ്പം മീൻസ് പൊതുവായി പറയുകയാണെങ്കിൽ, ജനറലി സാധാരണയായി പറയുകയാണെങ്കിൽ, നോൺ മെറ്റൽസ് ഡു നോട്ട് റിയാക്ട് വിത്ത് വാട്ടർ. നോൺ മെറ്റൽസ് എന്ത് ചെയ്യില്ല, എന്ത് ചെയ്യില്ല വെള്ളവുമായിട്ട് എന്ത് ചെയ്യില്ല റിയാക്ട് ചെയ്യുകയില്ല. ദോ ദേ മേ ബി വെരി റിയാക്റ്റീവ് ഇൻ എയർ, അതെന്തോ എയറിൽ നല്ല റിയാക്റ്റ് ചെയ്യും, അതായത് നമ്മളെ വായുവിലല്ല റിയാക്റ്റ് ചെയ്യും നോൺ മെറ്റൽസ്, പക്ഷേ വെള്ളവുമായിട്ട് എന്ത് ചെയ്യില്ല കാര്യമായിട്ടൊന്നും എന്ത് ചെയ്യില്ല അത് റിയാക്റ്റ് ചെയ്യില്ല നോൺ മെറ്റൽസ്. അപ്പോൾ മെറ്റൽസ് ആണെങ്കിൽ എന്ത് ചെയ്യും, വെള്ളവുമായിട്ട് റിയാക്റ്റ് ചെയ്യും. ചിലത് നല്ല ഉഷാറായിട്ട് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, നല്ല ശക്തമായിട്ട് റിയാക്റ്റ് ചെയ്യും, ചിലത് സ്ലോ ആയിട്ടാണ് റിയാക്റ്റ് ചെയ്യുക. അതിന് ഉദാഹരണമാണ് സോഡിയം, എന്ത് ചെയ്യും നല്ല വിഗറസ് ആയിട്ട് നല്ല ശക്തമായിട്ട് പെട്ടെന്ന് തന്നെ റിയാക്റ്റ് ചെയ്യും, പക്ഷേ അയൺ പോലത്തെ സാധനം മെറ്റൽസ് സാവധാനം തന്നെ എന്ത് ചെയ്യുക വാട്ടറുമായിട്ട് എന്ത് ചെയ്യുക റിയാക്റ്റ് ചെയ്യുക. പക്ഷെ നേരെ മറിച്ച് നോൺ മെറ്റൽസ് എന്ത് ചെയ്യും, വെള്ളവുമായിട്ട് ഒരിക്കലും എന്ത് ചെയ്യില്ല റിയാക്റ്റ് ചെയ്യൂല, അത് നേരെ തിരിച്ച് എയറുമായിട്ട് എന്ത് ചെയ്യും നല്ല ഉഷാറായിട്ട് റിയാക്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഈ നോൺ മെറ്റൽസൊക്കെ നമ്മൾ ഉടനെ സൂക്ഷിച്ചേക്കുക, വാട്ടറിൽ വെള്ളത്തിലാണ് എന്ത് ചെയ്യുക സൂക്ഷിച്ചേക്കുക, അത് പ്രത്യേകം മനസ്സിലാക്കണം. നോൺ മെറ്റൽസ് വെള്ളത്തിലാണ് സൂക്ഷിച്ചേക്കുക, കാരണം എന്താണ്, വെള്ളവുമായിട്ട് ഒരു നിലക്കും എന്ത് ചെയ്യില്ല റിയാക്ട് ചെയ്യില്ല, വെള്ളത്തിട്ട് വെച്ച് നമുക്കൊന്നും പേടിക്കില്ല ഒരു റിയാക്ഷനും നടക്കില്ല, പക്ഷേ എയറിലല്ല റിയാക്ഷൻ നടക്കും. അപ്പോൾ ഈ പുറത്തെടുത്ത് വെച്ചിട്ടാണെങ്കിൽ എന്ത് ചെയ്യും, പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താണ് നോൺ മെറ്റൽസ് എവിടെയാണ് സൂക്ഷിച്ചേക്കൽ, വാട്ടറിലാണ് സൂക്ഷിച്ചേക്കൽ. അപ്പം എയറിലോട്ടാൽ എന്ത് ചെയ്യും, അവിടെ നല്ല റിയാക്ഷൻ നടക്കാൻ സാധ്യതയുണ്ട്. നേരെ മറിച്ച് മെറ്റൽസ് എന്ത് ചെയ്യും, വാട്ടറിൽ നല്ല ചിലത് ചില മെറ്റൽസ് നല്ല പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യും, ചിലത് എന്ത് ചെയ്യില്ല വേറെ സാവധാനം സാവധാനമായിട്ടാണ് റിയാക്ട് ചെയ്യുക. അപ്പം ഇത് പഠിക്കാനുള്ള, നോൺ മെറ്റൽസ് ആണെങ്കിൽ വാട്ടറുമായിട്ട് എന്ത് ചെയ്യില്ല കാര്യമായി റിയാക്ഷൻ ഒന്നും ഉണ്ടാവില്ല, മറിച്ച് എയറിലുണ്ടാവും. മെറ്റൽസ് എന്ത് ചെയ്യും, വാട്ടറുമായിട്ടല്ല റിയാക്ഷൻ ഉണ്ടാവുകയും ചെയ്യും. അതിൽ ചില മെറ്റൽസ് നല്ല പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്യും, ചിലത് എന്ത് ചെയ്യില്ല പെട്ടെന്ന് റിയാക്ട് എന്ത് ചെയ്യില്ല ചെയ്യുകയില്ല. അതുകൊണ്ട് നോൺ മെറ്റൽസൊക്കെ നമ്മൾ സൂക്ഷിച്ചേക്കൽ എവിടെയാണ്, വാട്ടറിലാണ്. ഫോർ എക്സാമ്പിൾ ഉദാഹരണത്തിന് ഫോസ്ഫറസ് ഈസ് എ വെരി റിയാക്റ്റീവ് നോൺ മെറ്റൽസ്, നല്ല റിയാക്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് ഇത് ഫോസ്ഫറസ് എന്നുള്ള നോൺ മെറ്റൽസ് ആണ്. അതെന്ത് ചെയ്യും, മേലിൽ വെച്ച അപ്പം തന്നെ അവിടെ തീ പിടിക്കും. അതായത് ഈ ഫോസ്ഫറസ് എന്നുള്ള സാധനം ജസ്റ്റ് നമ്മൾ വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റി അയർക്ക് വെച്ച് അപ്പം തന്നെ അവിടെ എന്ത് ചെയ്യും, തീ പിടിക്കും. അപ്പോൾ ഇത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യല്, അതായത് അറ്റ്മോസ്ഫിയറിലെ ഓക്സിജനുമായിട്ടുള്ള ബന്ധം തടയാൻ വേണ്ടിയിട്ട് ഇതെപ്പോഴും നമ്മൾ സൂക്ഷിച്ചേക്കലൂടെയാണ്, വാട്ടർ വെള്ളത്തിലാണ്, മനസ്സിലായോ? അപ്പം ഈ ഫോസ്ഫറസ് എന്നുള്ളൊരു നോൺ മെറ്റൽസ് ആണ്, അതെന്താണ് നല്ല ഹൈപ്പർ റിയാക്റ്റീവ് ആണ്, അതായത് പെട്ടെന്ന് തന്നെ റിയാക്റ്റ് ചെയ്യും. അതായത് എയർ ഓക്സിജൻ കണ്ടാൽ മതി, അപ്പോൾ തന്നെ അവിടെ എന്ത് ചെയ്യും, അകപ്പെടെ തീ പിടിക്കും. അപ്പോൾ ഈ ഓക്സിജനുമായിട്ട് ബന്ധമില്ലാതെക്കാൻ നമ്മൾ ഈ ഫോസ്ഫറസിനൂടെയാണ് സൂക്ഷിച്ചേക്കൽ, വാട്ടറിലാണ് എന്ത് ചെയ്യൽ സൂക്ഷിച്ച് വെക്കൽ. ഓക്സിജനും പറഞ്ഞ് റിയാക്ഷൻ വിത്ത് വാട്ടറും പറഞ്ഞ്, ഇനി അടുത്ത കേസാണെന്ത്, റിയാക്ഷൻ വിത്ത് ആസിഡ്, നോൺ മെറ്റൽസും മെറ്റൽസും റിയാക്ഷൻ വിത്ത് ആസിഡ്. ഇപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യാനുള്ള ഒരു ആക്ടിവിറ്റി 4.6 ഉണ്ടല്ലേ, ഈ 4.5 ടാബ്ലറ്റ് ഉണ്ടല്ലേ, ഞങ്ങൾ അവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്, ഈ സാധനങ്ങൾക്ക് എന്ത് ചെയ്യുക എടുക്കുന്നത്, ഈ മെറ്റൽസും ഉണ്ട് നോൺ മെറ്റൽസും ഉണ്ട്, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു എ ബി സി ഡി ഇ എഫ് ഒന്ന് രണ്ട് മൂന്ന് 5 ജാർ എടുക്കുക. ഈ ജാർ എന്ത് ചെയ്യുക, പിന്നെ ഒരു ഡ്രോപ്പർ എടുക്കുക, ഡ്രോപ്പർ നമ്മൾ ഈ വെള്ളമൊക്കെ ചെറിയ കുട്ടികളെ തുള്ളക്കൊക്കെ തുള്ളി വെള്ളമൊക്കെ എത്തിച്ചെടുക്കുമല്ലോ, ഒരു ചെറിയൊരു സാധനം, ആദ്യമായിട്ട് ഡ്രോപ്പർ എടുക്കുക. ഈ സാധനം എടുത്തിട്ട് എന്ത് ചെയ്യുക, ഓരോ ടെസ്റ്റ് ട്യൂബ്ക്ക് എന്ത് ചെയ്യുക, 5 മില്ലി ഡൈലൂട്ട്, അതായത് അതിൻ്റെ പവർ കുറച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് എടുക്കുക, അതായത് നല്ല പവർ കുറച്ച സാധനമാണ്, ഡൈലൂട്ട് കാരണം പവർ കുറച്ച്, പവർ കുറച്ച ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഓരോ ടെസ്റ്റ് ട്യൂബ്ക്കും ഇങ്ങനെ ഒട്ടിക്കുക, ഇങ്ങനെ ഇറ്റിക്കുക.
എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ താഴെ പറഞ്ഞ ഓരോ സാധനത്തിൻ്റെ ഈ ഓരോ സാധനവും എന്ത് ചെയ്യുക, ഓരോ ടെസ്റ്റ് ട്യൂബിലും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എന്താ സംഭവിക്കണമെന്ന് എന്ത് ചെയ്യുക, നമ്മൾ നോക്കുക. അപ്പോൾ ചിലപ്പോൾ ഒന്നും നടക്കില്ല. അതെന്താണ്, കോൾഡ് സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്, എന്ത് തണുപ്പുള്ളതുകൊണ്ടാണ്. അപ്പോൾ ചിലതിന് ചൂടിട്ടേണ്ടി വരും. അപ്പോൾ ഒരു റിയാക്ഷൻ നടക്കും. ഈ കോൾഡ് സിറ്റുവേഷനിൽ ഒരു റിയാക്ഷൻ നടക്കില്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു എന്ത് ചെയ്യുക, മാച്ച് സ്റ്റിക്ക് ഒരു തീപ്പെട്ടിട്ടാണ് എന്ത് ചെയ്യുക, ചൂടാക്കുക. അല്ലെങ്കിൽ ടെസ്റ്റ് ട്യൂബ് ചൂടാക്കുക, ഒരു മാച്ച് സ്റ്റിക്ക് ഇട്ടാണ്ട് എന്ത് ചെയ്യുക, ടെസ്റ്റ് ട്യൂബിൻ്റെ മുകളിലുണ്ടാവില്ല, നമ്മൾ വയ്ക്കുന്ന വായ ഭാഗം അവിടെ കൊണ്ടാണ് എന്ത് ചെയ്യുക, ഈ മാച്ച് സ്റ്റിക്ക് ഈ തീപ്പെട്ടിൻ്റെ കൊള്ളി ഇങ്ങനെ പിടിച്ച് എന്ത് ചെയ്യുക, അതിനെ ചൂടാക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്താ കാണും, ഒരുപാട് റിയാക്ഷൻ നടക്കുന്നത് കാണാൻ കഴിയും. ഇതേ പ്രവർത്തനം തന്നെ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ എന്താ ഡൈലൂട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉപയോഗിച്ച് നടത്തിന് നേരെ ഒഴിവാക്കിയാണ് എന്ത് ചെയ്യുക, ഡൈലൂട്ട് സൾഫറിക് ആസിഡ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇതേ പ്രവർത്തനം ഒന്നും കൂടെ നടത്തുക ഈ താഴെ പറഞ്ഞ സാധനങ്ങൾ ഉപയോഗിച്ചാണ്ട്. എന്തൊക്കെ റിയാക്ഷൻ നടക്കുന്നത് എന്ത് ചെയ്യുക നമുക്ക് നോക്കാം. സാധനം മനസ്സിലായില്ലേ? താഴെ 4.5 ഒരുപാട് സാധനം, മെറ്റൽസും ഉണ്ട് നോൺ മെറ്റൽസും ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഇവിടെ ഒരു അത്ര ഒരു 6 സാധനങ്ങളുണ്ട്. അപ്പോൾ ഒരു 6 ടെസ്റ്റ് ട്യൂബ് എടുക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, എന്നിട്ട് ഈ ടെസ്റ്റ് ട്യൂബിൽ ഒരു ഡ്രോപ്പർ കൊടുക്കുക. ഡ്രോപ്പറിൽ എന്ത് ചെയ്യുക, 6 ടെസ്റ്റ് ട്യൂബിലും 5 മില്ലി എന്ത് ചെയ്യുക, ഡൈലൂട്ട് ആയിട്ടുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് ഇട്ടിക്കുക. പിന്നെ എന്ത് ചെയ്യുക, നമ്മൾ നേരെ പറഞ്ഞ എന്ത് ഇതായി പറഞ്ഞ സാധനം ഏതായാലും ഉണ്ടായില്ല, എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ ഹൈഡ്രോക്ലോറിക് ആസിഡും എന്ത് ചെയ്യും, ഡൈലൂട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡും ഇട്ടിക്കുക. എന്നിട്ട് അവിടെ റിയാക്ഷൻ എന്താ നടക്കണം നോക്കുക. അപ്പോൾ ഒന്നും നടക്കില്ലെങ്കിൽ അപ്പം കോൾഡ് സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ഈ കോൾഡ് സിറ്റുവേഷനിൽ, ഈ തണുത്ത സിറ്റുവേഷനിലൊന്നും നടക്കില്ലെങ്കിൽ ഒരു മാച്ച് സ്റ്റിക്ക് എടുത്താണ്ട് ഒരു തീപ്പെട്ടി കൂടി എടുത്താണ് എന്ത് ചെയ്യുക, ഈ ടെസ്റ്റ് ട്യൂബൊക്കെ നമ്മൾ ചൂടാക്കി കൊടുക്കുക. അതായത് ടെസ്റ്റ് ട്യൂബിൻ്റെ വായ ഉണ്ടല്ലോ, നമ്മൾ ഒഴിക്കുന്ന ഭാഗം മുകൾ ഭാഗം, അവിടെ എന്ത് ചെയ്യും, ഈ മാച്ച് സ്റ്റിക്ക് ചൂടാക്കിയിട്ട് കത്തിച്ചാണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് റിയാക്ഷൻ നടക്കുന്നതായിട്ട് എന്ത് ചെയ്യും, കാണാൻ സാധിക്കും. ഇതേ പ്രവർത്തനം തന്നെ നമ്മൾ നേരത്തെ ഉപയോഗിച്ചത് എന്തായിട്ടായിരുന്നു, ഡൈലൂട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉപയോഗിച്ചായിട്ടായിരുന്നു. അത് മാറ്റിയാണ് എന്ത് ചെയ്യുക, ഡൈലൂട്ട് സൾഫറിക് ആസിഡ് ഉപയോഗിച്ചിട്ട് ഇതേ പ്രവർത്തനം എന്ത് ചെയ്യുക, നടത്തുക. അപ്പോൾ എന്തെങ്കിലും റിയാക്ഷൻ നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ മെറ്റൽസ് നോൺ മെറ്റൽസൊക്കെ ഒരുപോലെയാണ് റിയാക്ട് ചെയ്യണതെന്ന് എന്ത് ചെയ്യുക, നമ്മൾ ശ്രദ്ധാപൂർവ്വം നോക്കുക. അപ്പം നമുക്ക് കാണാൻ കഴിയും എന്ത്, എന്താണ് ചില ടൈമിൽ ഈ മാച്ച് സ്റ്റിക്ക് ഈ തീപ്പെട്ടി കൊള്ളിങ്ങൾ ഈ ജാറിൻ്റെ ടെസ്റ്റ് ട്യൂബിൻ്റെ മൗത്ത് വായ ഭാഗത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പോപ്പ് സൗണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ കേൾക്കാൻ സാധിക്കും. ഒരു സൗണ്ട് പോപ്പ്, ഒരു സൗണ്ട് എന്ത് ചെയ്യും, ഇങ്ങനെ ഈ മാച്ച് സ്റ്റിക്ക് ടെസ്റ്റ് ട്യൂബിൻ്റെ മൗത്തേക്ക് ഇങ്ങനെ എത്തിക്കുന്ന ടൈമിൽ, തുറക്കണ ആ ഭാഗം മുകളിൽ ആ തുറന്ന ഭാഗത്ത് ഇങ്ങനെ വെക്കണ ടൈമിൽ പോപ്പ് സൗണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ കേൾക്കാൻ സാധിക്കും. അതെന്താണ്, അപ്പോൾ യു മസ്റ്റ് ഹാവ് ഫൗണ്ട് ദാറ്റ്, നിങ്ങൾക്ക് എന്ത് ചെയ്യും കാണാൻ സാധിക്കും, നോൺ മെറ്റൽസ് ജനറലി ഡു നോട്ട് റിയാക്ട് വിത്ത് ആസിഡ്. നോൺ മെറ്റൽസ് എന്ത് ചെയ്യില്ല, ആസിഡായിട്ട് ഒരിക്കലും എന്ത് ചെയ്യില്ല, ഒരു പ്രവർത്തനവും നടത്തില്ല. അതായത് നോൺ മെറ്റൽസ് ആസിഡുമായിട്ട് എന്ത് ചെയ്യില്ല, ഒരു പ്രവർത്തനവും നടത്തിയിട്ടില്ല. അപ്പോൾ പക്ഷേ മെറ്റൽസ് റിയാക്ട് വിത്ത് ആസിഡ്, മെറ്റൽ എന്ത് ചെയ്യും ആസിഡുമായിട്ട് റിയാക്ട് ചെയ്യുകയും ചെയ്യും, ആൻഡ് പ്രൊഡ്യൂസ് ഹൈഡ്രോജൻ ഗ്യാസ്. എന്നിട്ട് എന്തുണ്ടാക്കും, മെറ്റൽസ് ആസിഡുമായിട്ട് പ്രവർത്തിച്ച് ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടാക്കുകയും ദാറ്റ് ബേൺസ്, ആ ഗ്യാസ് എന്ത് ചെയ്യുന്നു കത്തുന്നു വിറ്റേ പോപ്പ് സൗണ്ട്. ആ ഹൈഡ്രജൻ ഗ്യാസ് കത്തുമ്പോഴാണ് നമുക്ക് ഈ പോപ്പ് സൗണ്ട് എന്നുള്ള ഈ സൗണ്ട് എന്ത് ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നത്. മനസ്സിലായോ? ഇപ്പം നീ പറഞ്ഞത് നോൺ മെറ്റൽസ് ഒരിക്കലും എന്താവില്ല ആസിഡുമായിട്ട് എന്തെയില്ല റിയാക്ട് ചെയ്യുകയില്ല, മറിച്ച് നോൺ മെറ്റൽസ് ആസിഡുമായിട്ട് ഒരിക്കലും റിയാക്ട് ചെയ്യുകയില്ല, മറിച്ച് മെറ്റൽസ് എന്ത് ചെയ്യും ആസിഡുമായിട്ട് റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യുകയും അപ്പോൾ തന്നെ ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടാക്കും. ഹൈഡ്രജൻ ഗ്യാസ് കത്തുമ്പോഴാണ് എന്ത് ചെയ്യുന്നത് ഈ പോപ്പ് എന്നുള്ള സൗണ്ട്, നമ്മൾ അറിഞ്ഞു മാജിസ്റ്റിക് ആയിട്ട് ഈ ടെസ്റ്റ് ട്യൂബിൻ്റെ മൗത്തിൽ വെക്കുമ്പോൾ അടുത്ത് പോപ്പ് സൗണ്ട് കേൾക്കുന്നത്. എന്താണ് ആ സാധനം, ആസിഡാണ്. ഈ ആസിഡ് മാത്രമേ ആ സാധനം എന്താണ് മെറ്റലാണ്. അപ്പോൾ എന്താണ് ആസിഡ് മാത്രം അല്ല, മെറ്റൽസ് മാത്രമേ ആസിഡുമായിട്ട് എന്ത് ചെയ്യുള്ളൂ റിയാക്ഷൻ നടത്തുകയുള്ളൂ. ആ റിയാക്ഷൻ നടത്തുകയും അപ്പം തന്നെ ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടാക്കുകയും ആ ഹൈഡ്രജൻ ഗ്യാസ് കത്തുമ്പോഴാണ് എന്ത് ചെയ്യുന്നത് ഈ പോപ്പ് സൗണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പോപ്പ് സൗണ്ട് ഉണ്ടാക്കാത്ത ബാക്കിയുള്ളതൊക്കെ എന്താണ് നോൺ മെറ്റൽസ് ആണ്, ഈ സൗണ്ട് ഉണ്ടാക്കുന്നതാണ് എന്ത് മെറ്റൽസ്. അപ്പം അപ്പോൾ ഇതിൽ ഷോർട്ടാക്കി പറഞ്ഞാൽ മെറ്റൽസ് എന്ത് ചെയ്യും ആസിഡുമായിട്ട് എന്ത് ചെയ്യുന്നു റിയാക്ട് ചെയ്യുന്നു, എന്നിട്ട് ഹൈഡ്രജൻ ഗ്യാസ് ഉണ്ടാക്കുന്നു. ഈ ഹൈഡ്രജൻ ഗ്യാസ് കത്തുമ്പോഴാണ് പോപ്പ് സൗണ്ട് എന്ത് ചെയ്യുന്നത് ഉണ്ടാക്കുന്നത്. നേരെ മറിച്ച് നോൺ മെറ്റൽസ് എന്ത് ചെയ്യില്ല ആസിഡുമായിട്ട് ഒരിക്കലും റിയാക്ഷൻ എന്ത് ചെയ്യില്ല നടത്തുകയില്ല. അതാണ് ഇപ്പോൾ ഇതിൽ ആകെയുള്ള പോയിൻറ്റ്. പിന്നെ നിങ്ങൾ യു ഹാവ് മറ്റ് നോട്ടീസ് ദാറ്റ്, നിങ്ങൾ എന്തുണ്ടോ ഇതും കൂടെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്ത്, കോപ്പർ ഡസ് നോട്ട് റിയാക്ട് വിത്ത് ഡൈലൂട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഈ കോപ്പർ ചെമ്പ് എന്ത് ചെയ്യില്ല ഒരിക്കലും
ഡൈലൂട്ടായ ഹൈഡ്രോക്ലോറിക് ആസിഡുമായിട്ട് എന്തെയില്ല, റിയാക്റ്റ് ചെയ്യുകയില്ല. ഈവൻ ഓൺ ഹീറ്റിംഗ്, ചൂടാക്കിയാൽ പോലും എന്തെയില്ല, കോപ്പർ ഡൈലൂട്ടായ ഹൈഡ്രോക്ലോറിക് ആസിഡുമായിട്ട് എന്തെയില്ല, ഒരു റിയാക്ഷൻ ഉണ്ടാക്കില്ല. ബട്ട് പക്ഷേ ഇറ്റ് റിയാക്ട്സ് വിത്ത് സൾഫറിക് ആസിഡ്, എന്തെയും സൾഫറിക് ആസിഡുമായിട്ട് എന്തെയും റിയാക്ഷനൊക്കെ നടത്തും. പക്ഷേ ഒരിക്കലും എന്തെയില്ല, കോപ്പർ ഡൈലൂട്ടായ ഹൈഡ്രോക്ലോറിക് ആസിഡുമായി ചൂടാക്കിയാൽ പോലും എന്തെയില്ല, ഒരു റിയാക്ഷനും നടത്തുകയില്ല. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഡൗട്ട് ഉണ്ടെങ്കിൽ പോയിൻ്റ് പോയിൻ്റ് ആക്കിയിട്ട് നോട്ട് ചെയ്ത് വിട്ടുതരാം. ഡൗട്ട് ഉണ്ടെങ്കിൽ PM ഒന്ന് ചോദിക്കുക. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.